എല്ലാവർക്കും ബെസ്റ്റ് യൂട്യൂബ് ചാനലിൻ്റെ തുല്യത ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് കെമിസ്ട്രിയിലെ നാലാമത്തെ അധ്യായമായ ലോഹങ്ങൾ അലോഹങ്ങൾ എന്ന ഭാഗമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് രണ്ട് ആ ചാപ്റ്റർ എന്ന് പറയുന്ന രണ്ട് പ്രധാന ആശയങ്ങളെയാണ് നമ്മൾ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഒന്ന് ലോഹങ്ങളുമായി ബന്ധപ്പെട്ട ആശയങ്ങളും മറ്റൊന്ന് അലോഹങ്ങളുമായി ബന്ധപ്പെട്ട ആശയങ്ങളും. അതിൽ ലോഹങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മൾ ക്ലാസ്സിൽ എന്ത് ചെയ്ത് കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് ആ ലോഹങ്ങൾ എന്ന് പറയുന്ന ഭാഗത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ടോപ്പിക്കാണ് ലോഹനിഷ്കർഷണവുമായി ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോൾ അതിൽ ആദ്യം ലോഹനിഷ്കർഷണം എന്ത് എന്നുള്ളത് നമ്മൾ പറഞ്ഞതാണ്. എന്നാലും ഒന്നുകൂടെ പറഞ്ഞ് നമ്മൾ വിഷയത്തിലേക്ക് കയറുന്നു. ലോഹനിഷ്കർഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയിരിൽ നിന്ന് ലോഹം കിട്ടുന്നത് വരെ, അയിരിൽ നിന്ന് ശുദ്ധമായ ലോഹം ലഭിക്കുന്നത് വരെ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യണോ ആ പ്രവർത്തനങ്ങളെയെല്ലാം ചേർത്ത് വിളിക്കുന്ന പേരാണ് ലോഹനിഷ്കർഷണം. അയിരിൽ നിന്ന് ശുദ്ധമായ ലോഹം ലഭിക്കുന്നത് വരെ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യണോ അതിനെയെല്ലാം ചേർത്ത് വിളിക്കുന്ന പേരാണ് ലോഹനിഷ്കർഷണം. അപ്പോൾ ഈ ലോഹനിഷ്കർഷണം എന്ന് പറയുന്ന ഈ അവസാനം, അതായത് ലോഹങ്ങൾ എന്ന് പറയുന്നതിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് ഇരുമ്പിൻ്റെ ലോഹനിഷ്കർഷണമാണ്, അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ നിർമ്മാണമാണ്. എങ്ങനെയാണ് ഇരുമ്പ് ലഭിക്കുന്നത്? നമുക്കറിയാം വ്യാവസായികമായി വളരെയധികം പ്രാധാന്യമുള്ള ഒരു ലോഹമാണ് ഇരുമ്പ്. അപ്പോൾ ഇരുമ്പ് എന്ന് പറയുന്നത് പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു നമുക്കറിയാം. ഈ ഇരുമ്പ് എങ്ങനെയാണ് വ്യാവസായികമായിട്ട് നിർമ്മിക്കുന്നത്, അഥവാ ഇരുമ്പിനെ എങ്ങനെയാണ് വേർതിരിക്കുന്നത്, അതിനെയാണ് ഇരുമ്പിൻ്റെ ലോഹനിഷ്കർഷണം എന്ന് പറയുന്നത്. അപ്പോൾ അതിലോർത്ത് വെക്കുക, ഇരുമ്പ് വ്യാവസായികമായി നിർമ്മിക്കുന്നത് ഇരുമ്പിൻ്റെ അയിരായ ഹേമറ്റൈറ്റിൽ നിന്നാണ്. ഇരുമ്പ് വ്യാവസായികമായി നിർമ്മിക്കുന്നത് ഇരുമ്പിൻ്റെ അയിരായ ഹേമറ്റൈറ്റ്. ഹേമറ്റൈറ്റിൻ്റെ രാസസൂത്രം Fe2O3 എന്നാണ്. Fe2O3 ഈ ഹേമറ്റൈറ്റിനെ നമ്മൾ മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കണു. അതിനുശേഷം ഇതിനെ സാന്ദ്രണം ചെയ്യും, അഥവാ ഹേമറ്റൈറ്റിലെ അപദ്രവ്യങ്ങളെ നീക്കം ചെയ്യും. ഇവിടെ സാന്ദ്രണം ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ജലപ്രവാഹത്തിൽ കഴുകുക എന്നതാണ്. ജലപ്രവാഹത്തിൽ കഴുകുക, അപ്പോൾ ഒഴുകുന്ന ജലത്തിൽ കഴുകിയാണ് ആദ്യം എന്ത് ചെയ്യുന്നത്, ഈ ഹേമറ്റൈറ്റിനെ ശുദ്ധമാക്കുന്നത്. ആദ്യം പറഞ്ഞു ഇരുമ്പ് വ്യാവസായികമായി നിർമ്മിക്കുന്നത് ഇരുമ്പിൻ്റെ അയിരായ ഹേമറ്റൈറ്റിൽ നിന്നാണ്. ഹേമറ്റൈറ്റിൻ്റെ രാസസൂത്രം Fe2O3 ആണ്. ഇതിനെ സാന്ദ്രണം ചെയ്യുന്ന രീതിയുടെ പേരാണ് ജലപ്രവാഹത്തിൽ കഴുകുക. ഈ ജലപ്രവാഹത്തിൽ കഴുകുക എന്ന പ്രവർത്തനത്തിന് ശേഷം അടുത്തതായി ഇത് ചെയ്യുന്നത് റോസ്റ്റിംഗ് ആണ്, അഥവാ വായു കടത്തി വിട്ടുകൊണ്ട് ചൂടാക്കുന്നു. റോസ്റ്റിങ്ങിന് വിധേയമാക്കുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൾഫർ, ഫോസ്ഫറസ്, ആഴ്സനിക് എന്നീ മാലിന്യങ്ങൾ ഇവയുടെ ഓക്സൈഡുകളായി നഷ്ടമാകും, ഓക്സൈഡുകളായിട്ട് നഷ്ടമാകും. തുടർന്ന് ഈ റോസ്റ്റിങ്ങിന് വിധേയമാക്കിയ, ശ്രദ്ധിക്കണം ടെക്സ്റ്റ് ബുക്കിൽ 1, 2, 3 എന്ന് പറഞ്ഞ പോയിൻ്റാണ് കൊടുത്തത്, പകരം നമ്മളൊരു ഫ്ലോ ചാർട്ട് പോലെയാണ് ചെയ്യുന്നത്. ഞാൻ ആ സ്റ്റെപ്പ് തന്നെയാണ് പറയുന്നത്, ഒന്ന് ശ്രദ്ധിക്കുക. ഹേമറ്റൈറ്റ് എടുത്തു, ഹേമറ്റൈറ്റിൻ്റെ രാസസൂത്രം Fe2O3. സാന്ദ്രണം ചെയ്യുന്ന രീതിയുടെ പേര് ജലപ്രവാഹത്തിൽ കഴുകുക. അടുത്തായി റോസ്റ്റിങ്ങിന് വിധേയമാക്കുന്നു. റോസ്റ്റിങ്ങിന് വിധേയമാക്കുമ്പോൾ എന്ത് സംഭവിക്കും? സൾഫർ, ഫോസ്ഫറസ്, ആഴ്സനിക് പോലുള്ള അപദ്രവ്യങ്ങൾ അഥവാ വേസ്റ്റ് മെറ്റീരിയൽസ്, ഓക്സൈഡുകളായിട്ട് നഷ്ടപ്പെടും. ഈ റോസ്റ്റിങ്ങിന് വിധേയമാക്കിയ ഹേമറ്റൈറ്റ് വേണം അടുത്തതായി ബ്ലാസ്റ്റ് ഫർണസ് എന്ന ഉപകരണത്തിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഉപകരണത്തിൻ്റെ പേര് ശ്രദ്ധിക്കുക, ബ്ലാസ്റ്റ് ഫർണസ്. അപ്പോൾ ബ്ലാസ്റ്റ് ഫർണസിലേക്ക് എന്തൊക്കെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്? ഒന്ന്, റോസ്റ്റിങ്ങിന് വിധേയമാക്കിയ ഹേമറ്റൈറ്റ്. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് കോക്ക്. അടുത്തതായി ചേർത്ത് കൊടുക്കേണ്ടത് ചുണ്ണാമ്പ് കല്ല്. ഇത്രയും ഘടകങ്ങളാണ് ബ്ലാസ്റ്റ് ഫർണസിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇത് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യവുമാണ്. ഇരുമ്പിൻ്റെ ലോഹനിഷ്കർഷണത്തിൽ ബ്ലാസ്റ്റ് ഫർണസിലേക്ക് ചേർക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? ഒന്ന് ഹേമറ്റൈറ്റ്, അടുത്തത് കോക്ക്, അടുത്ത് ചുണ്ണാമ്പ് കല്ല്. ഇതിൽ ഈ കോക്ക് എന്ന് പറഞ്ഞാൽ അത് കാർബണിൻ്റെ ഒരു രൂപമാണ്. അടുത്ത ചുണ്ണാമ്പ് കല്ല് എന്ന് പറഞ്ഞാൽ അത് കാൽസ്യം കാർബണേറ്റ് ആണ്, കാൽസ്യം കാർബണേറ്റ്. ഹേമറ്റൈറ്റ് Fe2O3 ആണ് നമുക്കറിയാം. അപ്പോൾ എന്ത് ചെയ്തു? ഹേമറ്റൈറ്റ് എടുത്തു, ഹേമറ്റൈറ്റിനെ സാന്ദ്രണം ചെയ്യുന്ന രീതിയുടെ പേര് ജലപ്രവാഹത്തിൽ കഴുകുക. അപ്പോൾ ഒരു പരിധിവരെയുള്ള മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യപ്പെടും. തുടർന്ന് അതിനെ റോസ്റ്റിങ്ങിന് വിധേയമാക്കും. റോസ്റ്റിംഗ് എന്നാൽ വായുവിൻ്റെ സാന്നിധ്യത്തിൽ ചൂടാക്കുക. ചൂടാക്കുമ്പോൾ സൾഫർ, ഫോസ്ഫറസ്, ആഴ്സനിക് പോലുള്ള മാലിന്യങ്ങൾ നഷ്ടമാകും. അതിനുശേഷം അതിനെ ബ്ലാസ്റ്റ് ഫർണസിലേക്ക് ചേർത്ത് കൊടുക്കുന്നു നിരോക്സീകരണം നടത്താൻ വേണ്ടി. അപ്പോൾ അതിനകത്തേക്ക് ബ്ലാസ്റ്റ് ഫർണസിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം? ഹേമറ്റൈറ്റിൻ്റെ കൂടെ കോക്കും ചുണ്ണാമ്പ് കല്ലും. ഇത്രയും ഘടകങ്ങളാണ് ആദ്യത്തിലെ അതിൽ പറയുന്ന ടോപ്പിക്ക്. ഇനി ഞാൻ പറയുന്നത് എഴുതുന്നു, അത് ഇക്വേഷനുമായിട്ട് റിലേറ്റ് ചെയ്താണ്. അപ്പോൾ ഇത്രയും ഓർത്താൽ അതിലെ പ്രധാന ഭാഗങ്ങൾ കിട്ടി. അത് കഴിഞ്ഞാൽ ഇതിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങളാണ് ഞാൻ സൈഡിലേക്ക് എഴുതുന്നുണ്ട്. അവിടെ കാൽസ്യം കാർബണേറ്റ് അഥവാ ചുണ്ണാമ്പ് കല്ല് വിഘടിച്ച് കഴിഞ്ഞാൽ
കാൽസ്യം ഓക്സൈഡും കാർബൺ ഡയോക്സൈഡും ആയിട്ട് മാറും. ചുണ്ണാമ്പ് കല്ല് വിഘടിച്ചാൽ കാൽസ്യം ഓക്സൈഡും കാർബൺ ഡയോക്സൈഡും ആയിട്ട് മാറും. ഈ കാൽസ്യം ഓക്സൈഡ് ഹേമറ്റൈറ്റിനകത്തുള്ള പ്രധാന അപദ്രവ്യമായ സിലിക്ക, അല്ലെങ്കിൽ അതിനെ സിലിക്കൺ ഡയോക്സൈഡ് എന്ന് വിളിക്കും, അതിനോട് പ്രവർത്തിച്ച് കാൽസ്യം സിലിക്കേറ്റായിട്ട് മാറും. ഈ കാൽസ്യം സിലിക്കേറ്റിനെ ഈ ബ്ലാസ്റ്റ് ഫർണസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നീക്കം ചെയ്യാൻ പറ്റും. തുടർന്ന് ഹേമറ്റൈറ്റിനെ കാർബൺ മോണോക്സൈഡ്, ഹേമറ്റൈറ്റ് എന്ന് പറഞ്ഞാൽ Fe2O3, ഈ Fe2O3നെ കാർബൺ മോണോക്സൈഡ് നിരോക്സീകരിക്കുന്നു. ഈ നിരോക്സീകരണത്തിൻ്റെ ഭാഗമായിട്ട് Fe+3CO2 അഥവാ കാർബൺ ഡയോക്സൈഡും ഉണ്ടാകും, ഇരുമ്പും ഉണ്ടാകും. ഇങ്ങനെ ഉരുകി ലഭിക്കുന്ന ഈ ഇരുമ്പിനെ പിഗ് അയൺ എന്നാണ് വിളിക്കുക. അപ്പോൾ ബ്ലാസ്റ്റ് ഫർണസിൽ നിന്നും ലഭിക്കുന്ന ഇരുമ്പിനെ വിളിക്കുന്ന പേര് എന്ത് എന്ന് ചോദിച്ചാൽ അത് പിഗ് അയൺ എന്നാണ്. പിഗ് അയൺ, പിഗ് അയൺ എന്ന് പറഞ്ഞാൽ ബ്ലാസ്റ്റ് ഫർണസിൽ നിന്ന് കിട്ടുന്ന ഇരുമ്പാണ്. അതിനെ ഉരുക്കി മാറ്റി വീണ്ടും ചൂടാക്കി കഴിഞ്ഞാൽ, ചൂടാക്കി ഈ പിഗ് അയണിനകത്ത് കാർബണ്, മാംഗനീസ് പോലുള്ള ഘടകങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇതിലും അപദ്രവ്യങ്ങളുണ്ട്. ഒന്നുകൂടെ പറയണു, ഹേമറ്റൈറ്റ് സാന്ദ്രണം ചെയ്യുന്ന രീതി ജലപ്രവാഹത്തിൽ കഴുകുക, തുടർന്ന് റോസ്റ്റിങ്, റോസ്റ്റിങ്ങിന് വിധേയമാക്കിയ ഹേമറ്റൈറ്റിനെ കോക്കും ചുണ്ണാമ്പ് കല്ലും ചേർത്ത് ബ്ലാസ്റ്റ് ഫർണസിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ബ്ലാസ്റ്റ് ഫർണസിനകത്ത് വെച്ച് കാൽസ്യം കാർബണേറ്റ് വിഘടിച്ച് കാൽസ്യം ഓക്സൈഡും കാർബൺ ഡയോക്സൈഡും ഉണ്ടാകുന്നു. ഈ കാൽസ്യം ഓക്സൈഡ് ഹേമറ്റൈറ്റിലെ പ്രധാന അപദ്രവ്യമായ സിലിക്കയോട് ചേർന്ന് കാൽസ്യം സിലിക്കേറ്റായിട്ട് മാറുന്നു. ഈ കാൽസ്യം സിലിക്കേറ്റിനെ ബ്ലാസ്റ്റ് ഫർണസിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അവസാനത്തിൽ ഹേമറ്റൈറ്റിനെ കാർബൺ മോണോക്സൈഡ് നിരോക്സീകരിക്കുന്നതിൻ്റെ ഫലമായി ഇരുമ്പ് കിട്ടുന്നു. ഇങ്ങനെ കിട്ടുന്ന ഇരുമ്പിനെ പിഗ് അയൺ എന്നാണ് വിളിക്കുന്നത്. ബ്ലാസ്റ്റ് ഫർണസിൽ നിന്നും ലഭിക്കുന്ന ഇരുമ്പിനെ വിളിക്കുന്ന പേര് പിഗ് അയൺ എന്നാണ്. അതിനകത്ത് കാർബൺ, മാംഗനീസ് പോലുള്ള അപദ്രവ്യങ്ങൾ ഉണ്ടായിരിക്കും. ഏകദേശം 4% കാർബണാണ് അതിനകത്ത് ഉണ്ടാവുക. ഈ കിട്ടുന്ന പിഗ് അയണിനെ അതിൽ നിന്ന് വേർതിരിച്ചെടുത്ത്, അഥവാ നമ്മൾ പറയുന്ന ഈ ബ്ലാസ്റ്റ് ഫർണസിനകത്ത് നിന്ന് ഉരുക്കി മാറ്റിയെടുത്തതിന് ശേഷം ആ പിഗ് അയണിനെ വീണ്ടും ചൂടാക്കി കഴിഞ്ഞാൽ അടുത്തതായി കിട്ടുന്നതാണ് കാസ്റ്റ് അയൺ. കാസ്റ്റ് അയൺ, ഈ കാസ്റ്റ് അയണിൽ കാർബണിൻ്റെ ശതമാനം അളവ് എന്ന് പറയുന്നത് 3% കാർബണാണ് ഉണ്ടായിരിക്കുക. ഈ കാസ്റ്റ് അയണിനെ വീണ്ടും ചൂടാക്കി മാറ്റിയാൽ ലഭിക്കുന്നതാണ് റോട്ട് അയൺ. റോട്ട് അയൺ, റോട്ട് അയൺ അഥവാ അതിനെ മറ്റൊരു പേരും കൂടെ വിളിക്കും പച്ചിരുമ്പ്. ഈ പച്ചിരുമ്പ് അഥവാ റോട്ട് അയണാണ് ഇരുമ്പിൻ്റെ ശുദ്ധമായ രൂപം. അപ്പോൾ ഇരുമ്പിൻ്റെ ശുദ്ധമായ രൂപം ഏതെന്ന് ചോദിച്ചാൽ ശ്രദ്ധിക്കുക, അതെന്തല്ല, പിഗ് അയൺ അല്ല. പിഗ് അയൺ ബ്ലാസ്റ്റ് ഫർണസിൽ നിന്ന് കിട്ടുന്ന ഇരുമ്പാണ്. ഇരുമ്പിൻ്റെ ശുദ്ധമായ രൂപം ഏത് എന്ന് ചോദിച്ചാൽ അത് റോട്ട് അയൺ അഥവാ പച്ചിരുമ്പാണ്. ഇത്രയും ഭാഗമാണ് ഇരുമ്പിൻ്റെ ലോഹ നിഷ്കർഷണം എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഫ്ലോ ചാർട്ട് വരച്ചതുപോലുള്ള ഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ആ പോയിൻ്റ് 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 ആയിട്ട് നമുക്ക് എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് 1, 2, 3, 4 എന്ന് പോയിൻ്റ് എഴുതുന്നതിന് പകരം ഇതിൽ കിട്ടും ഈ ഇക്വേഷൻ പറഞ്ഞ ഭാഗം. ഇതിന് മുമ്പ് പറഞ്ഞ ഇക്വേഷൻ പാർട്ടൊന്ന് ശ്രദ്ധിക്കുക. എന്താണ് പിഗ് അയണെന്നും എന്താണ് കാസ്റ്റ് അയണെന്നും എന്താണ് റോട്ട് അയണെന്നും നോക്കുക. ബ്ലാസ്റ്റ് ഫർണസിൽ നിന്ന് കിട്ടുന്ന ഇരുമ്പാണ് പിഗ് അയൺ. പിഗ് അയണിനെ ചൂടാക്കി കാർബണിൻ്റെ അളവ് കുറച്ചുണ്ടാക്കുന്നതാണ് കാസ്റ്റ് അയൺ. കാസ്റ്റ് അയണിനെ വീണ്ടും ചൂടാക്കി കഴിഞ്ഞാൽ കിട്ടുന്നതാണ് റോട്ട് അയൺ. റോട്ട് അയണാണ് ഇരുമ്പിൻ്റെ ശുദ്ധമായ രൂപം. അപ്പോൾ ഇത്രയും ഭാഗമാണ് ലോഹങ്ങൾ അലോഹങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററിൽ, ലോഹങ്ങൾ എന്ന് പറയുന്ന മൊഡ്യൂളിൽ നമുക്ക് തീർക്കേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ നമ്മൾ അലോഹങ്ങൾ എന്ന് പറയുന്ന ഭാഗം ആരംഭിക്കും. താങ്ക് യു.